ഫിഷ് കറി ഓരോ നാട്ടിലും ഓരോ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ തെക്ക് നിന്ന് വടക്കോട്ട് പോകും തോറും അതിൻ്റെ രുചി ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പം തിരുവനന്തപുരത്തുകാർ കൂടുതലും തേങ്ങ അരച്ചിട്ടാണ് ഫിഷ് കറി ഉണ്ടാക്കുന്നത്. തേങ്ങ പച്ചയ്ക്ക് അരയ്ക്കും, വറുത്തരയ്ക്കും. അപ്പം ഞാനിവിടെ കൂടുതലും കാണിക്കുന്നത് എൻ്റെ ഉമ്മായുടെ റെസിപ്പിയാണ് കേട്ടോ. ഇന്ന് ഞാൻ ചെമ്മീൻ കൊണ്ടാണ് വറുത്തരച്ച കറി ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ സാധാരണ വറുത്തരച്ച കറി ഉണ്ടാക്കുമ്പോൾ വെള്ളം ചേർക്കാതെയാണ് ഈ വറുത്ത തേങ്ങ അരച്ചെടുക്കുന്നത് കേട്ടോ. കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച്. പക്ഷേ ചെമ്മീൻ നമ്മൾ തേങ്ങ അരയ്ക്കുമ്പോഴത്തേക്കും അത് വെള്ളം ഒഴിച്ച് തന്നെ അരച്ചെടുക്കുക. എന്ന് വെച്ചാൽ ഇത് ഒരുപാട് അങ്ങോട്ട് ബ്രൗൺ ആയിട്ട് ഇരിക്കത്തില്ല കേട്ടോ. ഇതിനൊരു ലൈറ്റ് ബ്രൗൺ നിറമാണുള്ളത്. ചെമ്മീൻ തീയൽ എന്നാണ് നമ്മളിതിനെയൊക്കെ പറയുന്നത്. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ വെള്ളരിക്ക ചേർക്കാറുണ്ട്, മുരിങ്ങയ്ക്ക ചേർക്കാറുണ്ട്, മാങ്ങ ചേർക്കാറുണ്ട്. അപ്പോൾ വെള്ളരിക്ക ചേർത്തുണ്ടാക്കുന്ന കറി ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. സാധാരണ അങ്ങനെ ചേർക്കുമ്പോഴത്തേക്കും ഈ ചെമ്മീൻ്റെ ഫ്ലേവറൊക്കെ ആ വെള്ളരിക്കയിലേക്ക് അങ്ങോട്ട് പിടിച്ചിട്ടൊരു വെള്ളരിക്ക തിന്നാൻ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കറി എന്ന് പറയുന്നത് വെള്ളരിക്ക ചേർത്തിട്ടുള്ള ചെമ്മീൻ കറിയാണ്.